ആ പടമാണ് ഷാജി കൈലാസ് സംവിധാനം ചെയ്ത് സന്തോഷ് ശിവൻ ക്യാമറ വർക്ക് ചെയ്ത സൺഡേ 7 PM. അത് സ്ക്രിപ്റ്റ് വർക്ക് ചെയ്തത് കലൂർ ഡെന്നീസാണ്. പടം സാമ്പത്തികമായിട്ട് മെച്ചമുണ്ടാക്കിയിട്ടില്ല, പക്ഷേ ഇവളുടെ ക്യാരക്ടർ എന്താണെന്നുള്ളത് വ്യക്തമായി എനിക്ക് മനസ്സിലായ ഒരു ഒരു സംഭവം ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അത് ഡാൻസുള്ള സിനിമയെന്നല്ല, ഒരു ഇവളൊരു രണ്ടാമ്മയായിട്ട് അഭിനയിച്ച് ഇത്തിരി ക്രൂരായിട്ടുള്ള ഒരു സ്ത്രീയായിട്ടാണ് അഭിനയിക്കുന്നത്. ഇതൊക്കെ കഴിഞ്ഞ ശേഷം ഒരു ദിവസം എന്നെ എറണാകുളത്തേക്ക് മദ്രാസിൽ നിന്ന് ഇവിടെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ എനിക്കൊരു കുടുംബ പൊണ്ണായിട്ട് റോള് കിട്ടുമോ, ഒരു സിനിമയിൽ അങ്ങനെ അഭിനയിക്കുന്നത് നല്ലൊരു കുടുംബിനിയായിട്ടുള്ള. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം മനസ്സിലാക്കണം, സ്മിതയ്ക്കുള്ള ഒരു പബ്ലിസിറ്റി എന്ന് പറഞ്ഞാൽ അവള് സെക്സ് നടിയെന്നൊരു ഇതുണ്ട്, അത് പെട്ടെന്നൊന്നും ആൾക്കാരൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ ഒരു പടം നീ സിനിമ സ്മിത അഭിനയിക്കുന്നു പറഞ്ഞാൽ അല്ലെങ്കിൽ എന്തെങ്കിലും കാണാനുണ്ടാവും എന്നുള്ള ഓഡിയൻസ് വരിക, അല്ലാതെ നിൻ്റെ അഭിനയത്തിൻ്റെ മേന്മ കാണിക്ക. എനിക്ക് ആഗ്രഹമൊക്കെ ഉണ്ട്, ഞാനെടുത്ത പടത്തിലൊന്നും ഇല്ലല്ലോ, അനാവശ്യ വേഷങ്ങളൊന്നും ഇല്ല, പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം നീ ഭയങ്കര പബ്ലിസിറ്റിയിൽ നിൽക്കണം, അത് അങ്ങനത്തെ ഒരു നടിയായിട്ട് നിൽക്കുമ്പോൾ അത് ഒത്തിരി ഇല്ലാത്തൊരു പടം കിട്ടില്ല എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ. പിന്നെ അങ്ങനെ എടുത്ത് നിനക്ക് അഭിനയിക്കാൻ വേണ്ടിയിട്ട് ഒരു സിനിമ എടുക്കാമെന്നുള്ള സാഹചര്യമല്ല എനിക്ക്. അങ്ങനെ അത് കഴിഞ്ഞു, അത് കഴിഞ്ഞ് നോക്കാം അല്ലെങ്കിൽ വരികയാണെങ്കിൽ വരട്ടെ എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു 5 കൊല്ലം കഴിഞ്ഞ് 1996 മറ്റാണ് ഞാൻ മദ്രാസിൽ വെച്ച് എൻ്റെ ഞാനൊരു പാർവതി ഭരണി എന്നൊരു സിനിമ എടുത്തിരുന്നു, അതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ മദ്രാസിലാണ്. അപ്പോൾ അയാളെ കാണാൻ പോയപ്പോൾ അയാൾ പറഞ്ഞു അയാളുടെ ഒരു പടം ഷൂട്ട് ചെയ്ത് നടക്കുന്നുണ്ട്, അവിടേക്ക് പോകാമെന്ന് പറഞ്ഞു എന്നെയും വിളിച്ച് പോകണ്ടേ. അവിടെ ചെന്നപ്പോൾ അവിടെ ആ ഷൂട്ടിംഗ് നടക്കുന്ന സെറ്റിൽ സ്മിതയുണ്ട്. എന്നെ കണ്ട വഴിക്ക് കയ്യൊക്കെ പിടിച്ച് വലിച്ച് അവിടെ അടുത്തൊരു മുറിയിലേക്ക് കൊണ്ടുപോയി, സാറേ എന്നാ ഇപ്പോൾ സുഖമാ അപ്പടി ഇപ്പടിയെല്ലാം ചോദിച്ചു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് തോന്നി ചോദ്യം, കാരണം ഇവള് ഞാൻ അറിഞ്ഞത് ഇവള് ഒരാൾ ഇവളുടെ കൂടെ കൂടിയിട്ടുണ്ട്. അപ്പം ഞാൻ വയൽ എന്ന് പറഞ്ഞ പടം 80ൽ എടുക്കുമ്പോൾ എൻ്റെ 2-ാമത്തെ പടം എടുക്കുമ്പോൾ ഹോട്ടലിൽ ഒരാൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ടെന്ന് ഹോട്ടൽ മാനേജർ എന്നോട് പറഞ്ഞു, നിങ്ങളുടെ ആ സ്മിത എന്ന് പറഞ്ഞ കുട്ടിയെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് ഒരാൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു ആരാണത്, സ്മിതയോട് ചോദിച്ചു, ഊരുകാരി അതായത് അവരുടെ നാട്ടുകാരാണ്, നമുക്ക് ഒരു മുമ്പ് വേണ്ടിയിരുന്നു പറഞ്ഞു. എല്ലാം വേണ്ടിക്കൊക്കെ കുഴപ്പമില്ല, പക്ഷേ ഇവിടെ വേണ്ട, ഈ ഹോട്ടലിൽ വേണ്ട കേട്ടോ, നീ എവിടെ വേണമെങ്കിൽ വേണ്ടിക്കോ ഒന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ആ ആൾ പിന്നീട് ഇവളുടെ ഒപ്പം സഞ്ചരിക്കാൻ തുടങ്ങി, ഇവൾക്ക് ഡേറ്റ് കൊടുക്കലേ ഇവളുടെ ഷൂട്ടിംഗ് പോകുമ്പോൾ കൂടെ പോകലേ. അങ്ങനെ ആയിട്ട് ഇവളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് ഇവളെ അടർത്തി മാറ്റി ഇവളൊരു വലിയൊരു വീട് വാടകയ്ക്കെടുത്തു, അന്നത്തെ എനിക്ക് 10,000 രൂപയുടെ വീട് വാടകയ്ക്കെടുത്തു. അവിടെയാണ് ഇവൾ ഇയാൾ ഇവളെ താമസിപ്പിച്ചിരിക്കണേ. ഇതൊക്കെ എനിക്കറിയാം, പല വിധത്തിലും സിനിമയിലും അറിയില്ല. അങ്ങനെ ഇരിക്കണടുത്ത് ഞാൻ അവളോട് ചോദിച്ചു, നീ ഇപ്പോൾ കുറച്ച് കൊല്ലമില്ലേ തുള്ളിച്ചാടലും ഡാൻസൊക്കെ ആയിട്ട് തുടങ്ങിയിട്ട് വല്ലതും ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് ചോദിച്ചു. പിന്നെ സാർ ഏതാവത് തുട്ടുപണമായി ഉണ്ടാക്കിയിരിക്ക, എല്ലാം അവർക്കിട്ടതാൻ, എനിക്ക് എന്നാ കിടച്ചാലും അവൾക്ക് കൊടുക്കും. അവർ ബിസിനസ്, എന്ത് ബിസിനസ്സാ, നിൻ്റെ പേരിൽ വല്ലതും ഉണ്ടോ, നിൻ്റെ പേരിൽ ഒരു വീടുണ്ടോ എന്ന് ചോദിച്ചു. ഇല്ല സാർ, നിൻ്റെ പേരിലൊരു വീട് വേണം, ഒരു 3 വലിയ വീടൊന്നും വേണ്ട, ഒരു 3 ബെഡ്റൂമുള്ള ഒരു തിരക്കിടില്ലാന്ന് ആരും കണ്ടാൽ തിരക്കിടില്ല എന്ന് പറഞ്ഞൊരു വീട് വേണം നിൻ്റെ പേരിൽ, ഒരു 25 ലക്ഷം രൂപ നിൻ്റെ പേരിൽ ബാങ്കിൽ വേണം. ഇതില്ലെങ്കിൽ ഉണ്ടല്ലോ നിൻ്റെ സൗന്ദര്യം പോവും, അന്ന് അയാൾ നിന്നെ പുറത്താക്കും അവിടുന്ന്, ഈ കൂടെയുള്ള ആള് നിന്നെ അവിടുന്ന് പുറന്താക്കും. വേണം, അല്ലാതെ നീ ഇല്ലെങ്കിൽ നിൻ്റെ വരുമാനം ഇല്ലെങ്കിൽ അയാൾ വടവെടുക്കാൻ പറ്റില്ലല്ലോ അയാൾക്ക്, പുറത്താക്കും. നീ കോടമ്പക്കം സ്ട്രീറ്റിൽ തേരാപാര നടന്ന് തെണ്ടും, ഓർമ്മ വെച്ചോളാം പറഞ്ഞു. ഇവൾ കരയാനൊക്കെ തുടങ്ങി, ഇവർ കരഞ്ഞിട്ടൊന്നും കാര്യമില്ല, റിയാലിറ്റി ഫേസ് ചെയ്യണം, കരഞ്ഞിട്ടൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവള് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നടുത്ത് മറ്റേ പ്രൊഡ്യൂസർ, മറ്റേ ആ പടത്തിൻ്റെ പ്രൊഡ്യൂസർ വന്ന് എന്നെ വിളിച്ചു, സാർ പോവുകയാണ്, ഞാൻ പറഞ്ഞു പോവുക എന്ന് പറഞ്ഞു പോയി. അവിടുന്ന് അതിനുശേഷം 6 വർഷം കഴിഞ്ഞിട്ട് ഞാൻ 6 മാസത്തിനുള്ളിൽ ഞാൻ കേൾക്കണ ന്യൂസ് എന്താ വെച്ചാൽ അവൾ സൂയിസൈഡ് ചെയ്തതാണ്. ഞാൻ എറണാകുളത്ത് വെച്ച് ഞാൻ കേൾക്കണത് അവൾ സൂയിസൈഡ് ചെയ്തത്. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകണമെന്നില്ല.
പിന്നെ ഇതിലിടയ്ക്കൊരു സംഭവം ഉണ്ടായത്, ഇവിടെ ഈ വാടകയ്ക്ക് മറ്റേ ആൾ വേറെ വാടകയ്ക്ക് താമസിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ ഒരു സ്ഥലത്തേക്ക്, ആ ഗ്യാപ്പിൽ ഞാൻ എൻ്റെ ഒരു പടത്തിൻ്റെ വർക്കായിട്ട് മദ്രാസിൽ എഡിറ്റിങ് ചെന്നപ്പോൾ എഡിറ്റ് നടന്നുകൊണ്ടിരിക്കുന്നടുത്ത് പുറത്തൊരു സ്ത്രീയുടെ സൗണ്ട്, ആൻ്റി സാർ കൊച്ചിയിലെ ആൻ്റി സാർ വന്നിരിക്ക എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് ആരാണ് അങ്ങനെ പറയണത്, കാരണം ആൻ്റി തമിഴിൽ പേര് കുറവല്ലേ. അപ്പോൾ ഞാൻ ചോർന്നു, അപ്പോൾ ഈ സ്ത്രീയാണ്, ഇവിടെ അമ്മ എന്ന് പരിചയപ്പെടുത്ത സ്ത്രീയാണ്. അപ്പോൾ അതിൻ്റെ കുറിച്ച് ചില സംശയങ്ങളൊക്കെ ഞാനും കേട്ടിരുന്നു. അപ്പം ഞാൻ നേരെ ചെന്ന് എന്നാ അന്നപൂർണമ്മ, അന്നപൂർണ എന്ന് പറഞ്ഞ പേര്, സ്മിത ഇപ്പം അങ്ങ് കൂടെ ഇല്ലേ? അല്ലേ, ഇല്ല സാർ, അവർ വേറെ പോയിച്ച്. സ്മിത നിൻ്റെ മകളല്ലേ? ഇല്ല സാർ, എനിക്ക് ഒരു വയസ്സിലേക്ക് അടച്ചത്, ഒരു വയസ്സിൽ വളർത്തുന്നതുക്കാകെ ഞാൻ വാങ്ങിയത്. ഞാൻ പറഞ്ഞു, ഇന്ദ്രയെ വളർത്തുന്നതിന് വാങ്ങണേ? അല്ല, അവർ വാങ്ങി, അതെന്താ കാരണമെന്ന് നമുക്ക് രണ്ടാവശ്യമില്ല. അത് പോട്ടെ, ഇപ്പം എങ്ങനെയാണ് നിങ്ങൾ, എനിക്ക് മാസം 2000 രൂപ തരുവാർ, ഈ ഇവിടെ മാസത്തിൽ 2000 രൂപ ഈ തള്ളയ്ക്ക് കൊടുക്കും, ഇതാണ്, ഇത്രയാണ് അവളുടെ ഒരു, അത് അവളുടെ ഒരു ഇതാണ്, അല്ലെങ്കിൽ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു വയസ്സിൽ എന്തിനാണ് ഈ കുട്ടീനെ മേടിച്ചത്? അത് തെലുങ്കരുടെ ഇടയിൽ എങ്ങനെ പെൺകുട്ടികൾ വന്നാൽ എങ്ങനെ കൈ ഒഴിയാന്നുള്ള സംഭവമുണ്ട്. ഞാൻ വേറെ ചെന്നിട്ട് പേരുടെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. വിൽക്കണത് എന്തിനാ? വളർത്താൻ ഒരാൾ വാങ്ങിക്കോ? പെൺകുട്ടീനെ വളർത്തിട്ട് എന്ത് കിട്ടാനാ? അപ്പോൾ അവിടെ പല ലക്ഷ്യങ്ങളുണ്ടാവാം എന്നൊന്നും എനിക്കറിയില്ല. അപ്പം ഇങ്ങനെ ഇതാണ് എനിക്കറിയാവുന്ന ഇവളുടെ ചരിത്രം. അവൾ പിന്നെ വേറൊരു കാര്യം പറയാൻ പറ്റില്ല, ഞാൻ പരിചയപ്പെടുമ്പോൾ അവൾക്ക് തമിഴ് അറിയില്ല, മലയാളം അറിയില്ല, തെലുങ്കനെ എങ്ങനെയാ തട്ടിമുട്ടി പറയണം, വലിയ എഡ്യൂക്കേഷൻ ഒന്നുമില്ല. പക്ഷേ ഈ ഷാജിയുടെ വേലസിൻ്റെ പടം നടക്കൊണ്ടിരിക്കുന്നിടത്ത് ഇവിടെ ഒരു ദിവസം ഫോൺ ചെയ്യണത് ഞാൻ കേട്ടു. ഒരു ഇംഗ്ലീഷുകാരൻ ഇത്ര നന്നായിട്ട് ഫോൺ ചെയ്യില്ല, അല്ല ഇംഗ്ലീഷ് സംസാരിക്കില്ല, അത്ര ആ സ്റ്റൈലൻ ഇംഗ്ലീഷ്. അപ്പോൾ ഇവളുടെ കൂടെ എപ്പോഴും ഒരു ആംഗ്ലോയുടെ സ്ത്രീ ഉണ്ടാവും, ഒരു തള്ളയുണ്ടാവും ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ. അതാ ആ അതാണ് അപ്പോൾ എന്തും പഠിക്കണമെന്നൊരാഗ്രഹം അവൾക്ക് വന്നാൽ അവളത് നിറവേറ്റിരിക്കും. ഡാൻസ് അറിയാത്തവള് ഡാൻസുകാരിയായി. അല്ല, അങ്ങനെയുള്ള ഒരു ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മൾ അവളെ ഒരു കണ്ണോട് മാത്രം നോക്കിയാൽ പോരാ, എനിക്കങ്ങനെ കാണാൻ പറ്റില്ല. അവളെ ഒരു നല്ല മനസ്സിൻ്റെ ഉടമ, അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ഇടയിട്ട് തരില്ല. ഫ്രീ ആയിട്ട് തരുമോ, ആരെങ്കിലും തരുമോ? ആ ഒരു അവസ്ഥയിലെത്തി. പക്ഷെ അത് എനിക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ള സത്യം വേറെ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സ്മിത എന്ന് പറഞ്ഞാൽ അത് ഒരു ദാരുണമായ ഒരു അന്ത്യമൊക്കെ ആയി സംഭവിച്ചു. 1978 അന്നത്തെ ന്യൂജൻ സിനിമ എടുത്ത ആൾക്കാരാണ് ഞങ്ങൾ. ഞാൻ, ജോൺ പോൾ, കലുഡെനിസ്, കിത്തോ, ഇങ്ങനെയൊരു ഗ്രൂപ്പ് ഞങ്ങൾ ഫോം ചെയ്തിട്ടാണ് ഈ എൻ്റെ ആദ്യത്തെ പടം ഇണയെ തേടി എന്ന് പറഞ്ഞ പടം പ്ലാൻ ചെയ്യുന്നത്. ആ ന്യൂജൻ സെറ്റപ്പ്, അന്നത്തെ ന്യൂജൻ സെറ്റപ്പാണ്, ഇപ്പോഴത്തെ ന്യൂജന്മാര് പറഞ്ഞ മാതിരി. അതിലെ ഒരു ചെറിയ സീനിൽ, ഒരു രണ്ട് ഷോട്ടിൽ മാത്രം ശങ്കരാടി എന്ന് പറയുന്ന നടൻ അഭിനയിച്ചതല്ല. അതായത് എനിക്ക് ജോൺ പോളിനും പ്രിയപ്പെട്ട നടനാണ്, എനിക്കും പ്രിയപ്പെട്ട നടനാണ്. അങ്ങനെ ഫ്രീ ആയിട്ട് വന്ന് പുള്ളി അഭിനയിച്ചു. ബാക്കി എല്ലാ സീനിലും പുതിയ ആൾക്കാർ. നായകനായിട്ട് വന്നത് കലാശാല ബാബു എന്ന് പറഞ്ഞിട്ട് ഫേമസ് ആയിട്ടുള്ള കലാമണ്ഡലം കൃഷ്ണനാരൻ, പത്മശ്രീ കലാമണ്ഡലം കൃഷ്ണനാരൻ മകനാണ് അവർ നായകനായിട്ട് വന്നത്. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം അയാൾ വില്ലൻ നടനെ കേട്ടപ്പോഴാണ് മലയാളത്തിൽ വന്നിട്ട്. പിന്നെ ജോൺ പോൾ ആണ് അതിനാദ്യമായിട്ട് തിരക്കഥ എഴുതുന്നത്. ആ സിനിമയ്ക്ക് വേണ്ടി ആദ്യമായി തിരക്കഥ എഴുതിക്കൊണ്ടാണ് ജോൺ പോൾ തിരക്കഥ എന്നുള്ള രചന തുടങ്ങുന്നത്. മൂന്നാമത് സിൽക്ക് സ്മിത, എന്നുവെച്ചാൽ അന്ന് സിൽക്കില്ല, സ്മിത എന്ന് പറഞ്ഞ പുതുമുഖം. പിന്നെ ഇതിൽ ഇതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ ശേഷം ഒരു പാട്ട് വേണം എന്ന് വിചാരിച്ചിട്ട്, അപ്പോൾ ദേവരാജൻ മാഷയോട് പാട്ട് ചെയ്യിക്കണം എന്ന് ഞങ്ങൾക്കൊരു മോഹമായിരുന്നു. അങ്ങനെ ദേവരാജൻ മാഷ പോയി കണ്ടു. മാഷ് ഭയങ്കര ബിസി. അപ്പോൾ ഞങ്ങൾക്ക് വളരെ എമർജൻസി ആയിട്ട് ഇതിൻ്റെ സെൻസർ കഴിഞ്ഞാൽ മാത്രമേ ഞങ്ങൾക്ക് സബ്സിഡി കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ഐഡിയ ഉണ്ടായിരുന്നു. അപ്പോൾ മാഷ് പറഞ്ഞു, രണ്ടാഴ്ച കഴിയാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. മാഷ് ഞങ്ങളോട് വന്നു, പടം കണ്ടു. അപ്പോൾ ഞാൻ അവാർഡ് പടമാണല്ലോ എന്നൊക്കെ പറഞ്ഞു. ആ ഞാൻ പറഞ്ഞു, അവാർഡ് പടം എന്നുള്ള അവാർഡ് കിട്ടുമ്പോഴല്ലേ, അതൊരു അവാർഡിൽ വെറും പടമല്ലേ. അപ്പോൾ പറഞ്ഞു, ഞാൻ തൽക്കാലം ഒരു വേറെ ട്രാക്ക് തരാം, അത് നിങ്ങളിതിൽ പോസ്റ്റ് ചെയ്തിട്ട് ഡബ് സെൻസർ ചെയ്തോ, അതിനുശേഷം നമുക്ക് മാറ്റാമെന്ന് പറഞ്ഞു. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ അതിന് ട്രാക്ക് എടുക്കാൻ കാശ് വേണം, പിന്നെ മാറ്റിയ വീണ്ടും എടുക്കാൻ കാശ് വേണം,
ഈ കാശിന് നമുക്ക് പുതിയൊരു മ്യൂസിക് റൈറ്റർ കൊടുക്കാമല്ലോ എന്ന് ആലോചിച്ചു. അപ്പോൾ എഡിറ്റർ പറഞ്ഞു, എൻ പി സുരേഷ എഡിറ്റർ, ഈ ജോൺസ് എന്ന് പറഞ്ഞൊരു മ്യൂസിക് ദേവരാജൻ മാഷ അസിസ്റ്റൻ്റ് ഉണ്ട്, പുള്ളി കുഴപ്പമില്ല ചേട്ടാ, ആരവത്തിലൊക്കെ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ജോൺസനെ കാണാൻ പോയി. അപ്പോൾ ജോൺസനെ കാണാൻ പോകുന്നത് എ വി എം സ്റ്റുഡിയോയിലെ ഇളയരാജയുടെ ഒരു റീ റീകാർഡിങ് നടക്കുന്നുണ്ട് തമിഴ് പടത്തിൻ്റെ. അതിൽ ജോൺസൺ പോയിട്ട് വയലിൻ വായിക്കുകയാണ്. അവിടെ ചെന്ന് ഞാൻ ജോൺസനെ ഗ്യാപ്പിൽ ഇൻ്റർവ്യൂ സമയത്ത് ജോൺസനെ വിളിച്ചു, ജോൺസനെ കാണാൻ വന്നതാണ് ഇങ്ങനെയുള്ള സംഭവം എന്ന് പറഞ്ഞു. അപ്പോൾ അനുചേട്ടാ, ഞാനിതുവരെ സിനിമയിൽ പാട്ട് ചെയ്തിട്ടില്ല, നീ പാട്ട് ചെയ്തിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലായി, എനിക്ക് പാട്ട് ചെയ്യാൻ പറ്റുമോ? അനുചേട്ടൻ ധൈര്യം തന്നാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ധൈര്യം ചെയ്യാൻ, ധൈര്യം തരണമെങ്കിൽ എനിക്ക് പാട്ടിനെ കുറിച്ച് വലുത് അറിയണം, എനിക്ക് ധൈര്യം തരാൻ പറ്റില്ല. എനിക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ പറഞ്ഞു, ഇപ്പോൾ നമ്മൾ ഫിക്സ് ചെയ്യുന്നു, നാളെ പടം കാണുന്നു, മറ്റന്നാൾ റീകാർഡ് ചെയ്യണു, പോരെ പാട്ട് എടുക്കണോ, റീകാർഡിങ്ങൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ച് ആൾ ചെറിയ പൊക്കം കുറഞ്ഞൊരാൾ വന്നു. അപ്പോൾ പറഞ്ഞു നമുക്ക് ചെയ്യാമല്ലോ ചേട്ടാ. അപ്പോൾ അവനും തൃശ്ശൂർക്കാരൻ, ഞാനും തൃശ്ശൂർക്കാരന്, നമുക്ക് ചെയ്യാമെന്നല്ല, എനിക്ക് ചെയ്യാമെന്ന് ധൈര്യം പറഞ്ഞാൽ ഞാൻ ചെയ്യും. അങ്ങനെ ഫിക്സ് ചെയ്തു. ഫിക്സ് ചെയ്തിട്ട് പിറ്റേ ദിവസം പടം കണ്ടു. പടം കണ്ടു കഴിഞ്ഞാൽ ഞാൻ പാട്ട് കമ്പോസ് ചെയ്തു. ഇപ്പം ഇവൻ പാട്ട് കമ്പോസ് ചെയ്യുമ്പോൾ ഇവനെ ഹെൽപ്പറായിട്ട് വന്നൊരു വ്യക്തിയാണ് ഔസേപ്പച്ചൻ. അവൻ വയലിൻ വായിക്കുന്നു, ഇവൻ്റെ ശിങ്കിടിയേട്ടാ. അത് കഴിഞ്ഞ് പാട്ട് പിറ്റേ ദിവസം കാലത്ത് റെക്കോർഡ് ചെയ്യണത് ജയേന്ദ്രനെ വിളിച്ചിട്ടാണ്. പാട്ടുകാരൻ ജയേന്ദ്രനാണ് പാട്ട് ആദ്യം പാടിയത്. ആ സമയത്ത് ഞങ്ങളുടെ ഒപ്പം ലിറിക് റൈറ്റർ ആർ കെ ദാമോദരുണ്ട്, അവനാണ് അതിന് വരികൾ എഴുതിയത്. അങ്ങനെ ആ പാട്ട് ഞങ്ങൾ റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്ത് ബാക്കി കണ്ടിന്യൂസ് റീ റെക്കോർഡിങ് നടത്തി. ഈ റീ റെക്കോർഡിങ് നടക്കുമ്പോൾ ഒക്കെ ജയേന്ദ്രൻ ഇരുന്ന് പടം കണ്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞു പൊക്കൂടെ കഴിഞ്ഞില്ലേ, ഏയ് ഇത് ഞാൻ കാണണം, നല്ല രസമായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. പുള്ളിയുടെ ഒരു സ്റ്റൈലില്ലേ. അങ്ങനെ ഇത്രയും പേർക്ക് ഒരു അവസരം കൊടുക്കാൻ ആ ഒരൊറ്റ പടത്തിലൂടെ എൻ്റെ ഒരു നിമിത്തമാവാൻ എനിക്ക് സാധിച്ചു. കാരണം ഇവരൊക്കെ കഴിവുള്ളവരാണ്, ഞാൻ കൊണ്ടുവന്നില്ലെങ്കിൽ അവർ വരും. പക്ഷെ അതിനൊരു നിമിത്താവാൻ തുടക്കം ഒരാൾ വേണ്ടേ, അതൊരു നിമിത്താവാൻ എനിക്ക് സാധിച്ചു. ജോൺസൺ മാഷ ആദ്യത്തെ പാട്ട്, ജോൺ പോളിൻ്റെ ആദ്യത്തെ തിരക്കഥ, കലാശല ബാബുവിൻ്റെ സ്മിതയുടെ ആദ്യത്തെ പടം, ഇത്രയും ചെയ്യാൻ പറ്റി. അപ്പോൾ അത് കഴിഞ്ഞ് രണ്ടാമത്തെ പടത്തിലാണ് ഞാൻ കല്ലൂർ ടെന്നീസിന് വയൽ പടത്തിൽ കല്ലൂർ ടെന്നീസ് ആ സ്ക്രിപ്റ്റ് എഴുതിയത്. ഇങ്ങനെ ഒരു ഒരു ചരിത്രം ഇതിലിത്തിരി നമ്മുടെ കൂടെ ഇതിലുണ്ട്. പിന്നീട് ഞാനൊരു നിർമ്മിച്ച പടമാണ് പാർവതി പരിണയം. അതിലൂടെയാണ് സത്യം പറഞ്ഞാൽ ഹരിശ്രീ അശോകൻ എന്ന് പറയുന്ന നടനെ ജനം അറിയാൻ തുടങ്ങിയത്. അതിനു മുമ്പ് അവനാ ഗോഡ്ഫാദറിലൊക്കെ കുപ്പൽ കുളാമ്പിൽ എടുത്തിരിക്കുന്ന 500 അടുത്ത് തുപ്പൽ കുളാമ്പി ഇട്ടിരിക്കുന്ന ഒരു സംഭവം മാത്രമേ ഉള്ളൂ. ഇതിൽ ഒരു നല്ല റോൾ കൊടുത്ത് അമ്മ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഒരു ക്യാരക്ടർ കൊടുത്ത് അവൻ്റെ വേണ്ടി പോസ്റ്റർ വരെ അടിച്ചു ഞാൻ. അത് പിന്നീട് അവൻ തന്നെ പറയാറുണ്ട്, അതിലൂടെയാണ് ഞാൻ എന്നെ ജനങ്ങളെ അറിയാനൊക്കെ തുടങ്ങിയെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പേർക്കെങ്കിലും എന്തെങ്കിലും നിലയ്ക്കൊരു നിമിത്തമായി കടന്നുവിടാൻ അവസരം കിട്ടി എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. എൻ്റെ രണ്ടാമത്തെ പടം വയൽ കലൂർ ടെന്നീസാണ് തിരക്കഥ എഴുതി ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ പെട്ടെന്നുള്ള ഒരു പ്രോജക്റ്റാണത്. ആ പ്രോജക്റ്റിൻ്റെ കഥ ഒരു പഴഞ്ച കഥയായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. അങ്ങനെ ആ സിനിമ കഴിഞ്ഞ ഇപ്പോൾ ഞാൻ വെച്ചു, ഇനി സ്വന്തമായിട്ടൊരു കഥ, നമ്മൾ പുതുമയുള്ളൊരു കഥ കണ്ടെത്തണം എന്നുള്ളൊരു തോന്നലില്ലേ. കഥ സൃഷ്ടിക്കുകയാണല്ലോ, സിനിമയ്ക്കും വേണ്ടി സൃഷ്ടിക്കണമാതിരി, എന്തുകൊണ്ട് നമ്മളതിൽ ഒരു പരീക്ഷണം നടത്തിക്കൂടാ? അങ്ങനെ ഞാനൊരു കഥ പ്ലാൻ ചെയ്തു. ഒരു എഴുത്തുകാരൻ സ്വന്തം വൈഫിനെ കൊണ്ട് ഒരു പ്രണയം അഭിനയിപ്പിച്ചിട്ട് അവൾക്ക് അവനോട് പ്രണയം തോന്നുന്ന കഥ, വലിയ എഴുത്തുകാരൻ്റെ. അങ്ങനെ ഒരു കഥ പ്ലാൻ ചെയ്തിട്ട് ഞാൻ അതിന് ആർട്ടിസ്റ്റിനെ കണ്ടത് പ്രേംനസീർ, എഴുത്തുകാരനായിട്ട് പ്രേംനസീറും അവൻ്റെ എഴുത്തുകാരൻ്റെ ഭാര്യയായിട്ട് ഷീലയും അവിടെ വരുന്ന, ഷീല പിന്നീട് പ്രണയിക്കുന്ന റോളായിട്ട് പുതുതായിട്ട് ജോലിക്ക് വരുന്ന ഒരു തൃത്താലക്കാരൻ ഉണ്ണിയുണ്ട്, അതായിട്ട് അതാണ് കമലഹാസൻ. ഇങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് കഥ കേട്ടപ്പോൾ കഥ ഒരു ദിവസം ഞാൻ പ്ലാൻ ചെയ്ത് എനിക്ക് അടുത്ത പടം ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലാൻ ചെയ്തതാണ്. അപ്പോൾ ഒരു ദിവസം ജോൺപുള വന്നപ്പോൾ ഞാൻ പറഞ്ഞിടാ, ഞാനൊരു കഥ പ്ലാൻ ചെയ്തിട്ടുണ്ട്, നീ ഒന്ന് കേട്ട് നോക്കാൻ പറഞ്ഞു. കേട്ട് നോക്കാൻ പറഞ്ഞു, കൊള്ളാലോടോ, നല്ല സാധനങ്ങളല്ലോടോ.
ഇതാണ് അടുത്തത് ഞാൻ പ്ലാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓക്കെ, അപ്പോൾ പ്രൊഡ്യൂസറും ഉണ്ട്. പ്രൊഡ്യൂസർ സാമ്പത്തികമായിട്ട് ഇത്തിരി ടൈറ്റായിട്ട് നിൽക്കണമുണ്ട്. അങ്ങനെ നീണ്ടെടുക്കുക. ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കേട്ടു ഷീല അഭിനയം നിർത്തിയെന്ന് പറഞ്ഞു. കമലഹാസൻ തമിഴിൽ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഹേയ്, നമ്മളിത് ഒരു പടം എടുക്കാമെന്ന് പറഞ്ഞിടത്ത് ഒക്കെ നിർത്തുകയാണല്ലോ എന്ന് പറഞ്ഞ് നിൽക്കണയിടത്ത് ജോൺ പോൾ ഒരു ദിവസം ഡയറക്ടർ മോഹൻ, ഇവിടെ പറയുമ്പോൾ ഇവിടുത്തെ ഡയറക്ടർ മോഹൻ്റെ കൂടെ ഇടവേള എന്ന് പറഞ്ഞ പടം അഭിനയ പടത്തിൽ പടത്തിൻ്റെ ലൊക്കേഷനിലേക്ക് പോവുക, ഇവിടെ മാട്ടുപെട്ടിയിലേക്ക് പോവുക എറണാകുളത്ത് നിന്ന് പോകുന്ന പോക്കിൽ വർത്തമാനം വർത്തമാനം പറഞ്ഞ കൂട്ടത്തിൽ ആൻ്റണിയുടെ പുതിയ പടത്തിൻ്റെ കഥ ഞാൻ കേട്ടു. അങ്ങനെ ഈ കഥ പറഞ്ഞു. മൂന്നാറിലേക്ക് പോകണ വഴിക്ക് ഈ കഥ പറഞ്ഞു. ഉടനെ ജോൺ അല്ല മോഹൻ പറഞ്ഞു, നല്ല കഥയാണ്, ആൻ്റണിയുടെ ഈ കഥ എനിക്ക് തരാൻ പറയാൻ പറഞ്ഞു. അവൻ തരില്ല, അവൻ ചോദിക്കുകയാണെ, നല്ലൊരു സബ്ജക്റ്റാണത്. അങ്ങനെ ഇവൻ വന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു സംവിധായകനാണ് ശാലിനൻ്റെ കൂട്ടുകാരിയായാലും ഇവിടെ പറയുമ്പോൾ കേട്ട് ഭയങ്കരമായിട്ട് ജനങ്ങൾക്ക് പ്രിയപ്പെട്ടൊരു സംവിധായകനാണ്. അങ്ങനെ എൻ്റെ ഒരു കഥ ആവശ്യപ്പെട്ടെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, എനിക്കൊരു പ്രൊഡ്യൂസറുണ്ട്, ഞാൻ പ്രൊഡ്യൂസറോട് ചോദിക്കട്ടെ, എന്നിട്ട് ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തരാമെന്ന് പറഞ്ഞു, മോഹനോടൊക്കാന്ന് പറഞ്ഞു. അങ്ങനെ പ്രൊഡ്യൂസറോട് പോയപ്പോൾ പ്രൊഡ്യൂസർ ചാടി വീണു. അത് ഞാൻ ചെയ്യാം, ഞാൻ പ്രൊഡ്യൂസ് ഞാൻ എന്നോട് പറഞ്ഞിരിക്കുന്നത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാമെന്നാണ്. മോഹനാണെങ്കിൽ മോഹനെ കൊണ്ട് ഞാൻ പ്രൊഡ്യൂസ് ചെയ്യിക്കാന്ന് പറഞ്ഞു, ഡയറക്റ്റ് ചെയ്യിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഫിക്സ് ചെയ്തു. അപ്പോൾ അവരിട്ട അവരുടെ കഥാപാത്രങ്ങളാണ് ഭരതഗോപിയും ശ്രീവിദ്യയും നിലപിടി വേണം, ഞാനിട്ടതല്ല. പിന്നെ അത് ആപ്റ്റായിട്ട് വരും ചെയ്തു. അവർ ഒത്തിരി കമേഴ്സ്യൽ, മറ്റത് പക്ക കമേഴ്സ്യലാണ്, ഞാനിട്ടത് പക്ക കമേഴ്സ്യലാണ്. കാരണം കമേഴ്സ്യൽ ഇട്ടാൽ കാര്യമുള്ളൂ എന്ന് തോന്നി എനിക്കപ്പോൾ. അവാർഡ് പടമൊക്കെ പള്ളി പറഞ്ഞാൽ എന്ന് പറയും. അതിലെ ഈ ക്യാരക്ടറൊക്കെ വെച്ച് വളരെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഭരതഗോപിക്കാലും ശരി, വേണുവിനുമൊക്കെ നല്ല പേരിട്ടൊരു പടമാണ്. അത് 82 ഷൂട്ടിങ്ങിൽ 83 അത് റിലീസ് ചെയ്തത്. അത് അക്കാലത്ത് കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമായിരുന്നു, കുറച്ച് ക്ലാസ്സാണ്. ഈ പടം, ഈ കഥ 2005 ഹിന്ദിയിൽ വന്നു. അപ്പോൾ വരണ കാരണം ഞാൻ പറഞ്ഞുതരാം. ഞങ്ങൾ 83 പടം റിലീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഈ പടം ഇന്ത്യൻ മനോരമ സെലക്ട് ചെയ്തു. രചന ഇന്ത്യൻ മനോരമ സെലക്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ കെയർ ഓഫിൽ അന്ന് ബോംബെയിലാണ് ഫെസ്റ്റിവൽ നടക്കുന്നത്. ബോംബെയിലേക്ക് പോയി എനിക്കൊരു അവസരം കിട്ടി. ഞാൻ പോയി, പ്രൊഡ്യൂസർ പോയി, ഡയറക്ടർ പോയി. അപ്പോൾ അവിടെ ഇതിൻ്റെ മലയാളം പടങ്ങളുടെ ഷോ നടന്നു. മലയാളത്തിൽ ഈ അവാർഡ് കിട്ടി. അന്ന് കൂടെ ഇവിടെ പടമായിട്ട് പത്മരാജൻ വന്നിട്ടുണ്ട്, അടുത്ത വർഷം എല്ലാവരും ഉണ്ട്, നമ്മുടെ അരവിന്ദനൊക്കെ ഉണ്ട് അവിടെ. അപ്പോൾ ഇത് ആകാശവാണി തിയേറ്ററിലാണ് മലയാള പടം കളിക്കാനുള്ള അവസരം കിട്ടിയത്. ഈ ആകാശവാണി തിയേറ്ററിൽ ഈ പടം നമ്മുടെ രചനയെ മലയാള പടം കളിക്കുമ്പോൾ എന്ന് പറയാം, രചന കളിക്കുമ്പോൾ കാണാൻ വന്നവരിൽ കുറേ ആൾക്കാർ പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സ്റ്റുഡൻസാണ്. അതിലുള്ളൊരു പെൺകുട്ടി, അവൾ പിന്നീട് എഡിറ്ററായി. പല സെക്ഷനിലാണുള്ളവർ പഠിക്കുന്നത്. അല്ലാതെ ആദ്യം പല തിരക്കഥ എഴുതൽ, ക്യാമറ വർക്കിൽ, എഡിറ്റിംഗ്. ഈ പെൺകുട്ടി എഡിറ്റിംഗാണ് പഠിച്ചത്, ലീന യാദവ് എന്ന അവളുടെ പേര്. അവൾ ഈ സബ്ജക്റ്റ് എടുത്ത് മോഷ്ടിച്ചിട്ട് അവളുടെ കഥയാക്കി മാറ്റി 2005 ഇത് 1983 റിലീസ് ചെയ്ത പടമാണ്. അവൾ കാണുന്നത് 84 ജനുവരിയിലാണ് കാണുന്നത് പടം. അത് അവൾ പ്ലാൻ ചെയ്യുമ്പോൾ ഞാൻ കൈകൊണ്ട് എഴുതുന്ന റൈറ്റർ, അന്ന് പേന കൊണ്ട് എഴുതുന്ന റൈറ്ററാണ്. ഇവളപ്പോഴേക്കും ടൈപ്പ് റൈറ്ററിൽ ടൈപ്പ് ചെയ്ത് അടിക്കുന്ന എഴുത്തുകാരനാക്കി മാറ്റി. ഭരതഗോപിയുടെ റോള് സഞ്ജയ് ദത്തും ശ്രീവിദ്യയുടെ റോള് ഐശ്വര് റായി അഭിനയിച്ചു. പിന്നെ നിലമുടി വേണുവിൻ്റെ റോള് ഒരു സഞ്ജയ് ഖാൻ എന്ന് പറഞ്ഞിട്ടുള്ള ടിപ്പു സുൽത്താൻ അഭിനയിച്ചൊരു നടനുണ്ട്, അവൻ്റെ മകൻ, അവനാണ് അതിൽ ലവറായിട്ട് അഭിനയിച്ചത്. പിന്നെ എൻ്റെ കഥയിൽ ഒരു ഓഫീസും അതിൻ്റെ സൂപ്രണ്ടും ഒക്കെയാണ് ഉള്ളത്. ഇവരതെന്ത് ചോദിച്ചാൽ കോളേജാക്കി, എഴുത്തുകാരൻ എഴുത്തുകാരൻ തന്നെ കോളേജാക്കി. കോളേജിലുള്ള ലെക്ചറർ, അവൻ ജൂനിയർ ലെക്ചറായിട്ട് വന്ന്, അപ്പോൾ അവനോട് ഇവിടെ ഈ അതേ സെയിം ക്യാരക്ടർ ഇഷ്ടമായിട്ട് അഭിനയിക്കലും ഒക്കെ ആയിട്ട് ഇവൻ എഴുത്തുകാരൻ പറഞ്ഞതനുസരിച്ച് എഴുത്തുകാരൻ്റെ താളത്തിന് അവനെ തുള്ളിച്ചിട്ടുള്ള കഥയാണ്. എൻ്റെ അവരൊരു ചെറിയ മാറ്റം വരുത്തി എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കഥയിൽ ഈ ഉണ്ണി എന്ന് പറഞ്ഞ ക്യാരക്ടർ ആത്മഹത്യ ചെയ്യുകയാണ്. ഇവരുടെ ഇതിൽ അതിൻ്റെ എൻഡിൽ, എന്നിട്ട് ഇവള് കംപ്ലീറ്റ് ബോധം നശിച്ച് ഓർക്കാതെ അങ്ങനെ കിടക്കുകയാണ് ആര്, നമ്മുടെ ശ്രീവിദ്യ. അങ്ങനെ ഒരവസ്ഥ അവൾക്ക് എത്തി. ഇന്ത്യക്കാർ ചെയ്തതെന്ന് വെച്ചാൽ മേഡാവണത് സഞ്ജയ് ദത്ത്, ഐശ്വര്യ അല്ല,
നേരെ തിരിച്ചിട്ടു. ഇങ്ങനെ ഒന്ന് രണ്ട് തിരം മാറ്റങ്ങൾ വരുത്തിട്ട് കേട്ടു. പടം കഴിഞ്ഞ് ഞാൻ അങ്ങനെ കേട്ടപ്പോൾ ഞാൻ പ്രിയനെ വിളിച്ച് ചോദിച്ചു. പ്രിയൻ അന്ന് ഹിന്ദി പടങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പ്രിയ, ഞങ്ങളിത് പടം കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു അനുജൻ്റെ സബ്ജക്റ്റാണുള്ളത്, അനുജൻ വിറ്റതായിരിക്കും ഞങ്ങൾ ഈ വരച്ചെന്ന് പറഞ്ഞു. കുറേ എഴുത്തുകൂത്തം കടന്നിട്ട് അതിൻ്റെ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞാൽ പ്രതീഷ് നന്ദി എന്ന് പറഞ്ഞിട്ടുള്ള ഇല്ലസ്റ്റഡി വീക്കിലിയുടെ എഡിറ്ററാണ്. അത് ഭയങ്കര സാമ്പത്തികമുള്ള തെറ്റപ്പുള്ള ആളാണ്. അപ്പോൾ അവൾ കണ്ട് പറഞ്ഞു, അയാൾ പറഞ്ഞു ഇവിളെ കൊണ്ടൊരു എഴുത്തയക്കാൻ പറഞ്ഞു എനിക്ക് ഈ ലീനാദ്. അപ്പോൾ അവളെനിക്ക് എഴുതിയിങ്ങനെ ഞാൻ എൻ്റെ മനസ്സിൽ രൂപം കൊണ്ട, ഞാൻ പറഞ്ഞു നിങ്ങളുടെ മനസ്സിൽ രൂപങ്ങൾ ഉള്ളതല്ല, 1984-ൽ 1983-ൽ ഞങ്ങൾ റിലീസ് ചെയ്ത പടാ, അതിൻ്റെ ഫോട്ടോഷോട്ട് എടുത്തിട്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചാലൊന്നും സിനിമയാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ കുറേ തർക്കമുണ്ടായി. പിന്നെ ഞാൻ വിട്ടു കളഞ്ഞു അവസാനം, കാരണം പിന്നെ അത് പോയ കേസിന് പോകണം. പിന്നെ അത്രയും എഴുത്തൂത്തിൽ നടത്തി. മാക്റ്റയൊക്കെ എന്നെ ഹെൽപ്പ് ചെയ്തു കിട്ടോ. മാക്റ്റയൊക്കെ പറഞ്ഞു കടലാസൊക്കെ വന്നു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. അത് അതിലാണ്, അത് കഴിഞ്ഞു, ആ പടം സക്സസ്സായി. അത് കഴിഞ്ഞപ്പോൾ ജോണോട് പറഞ്ഞു ആ മമ്മൂട്ടിക്ക് പറ്റിയൊരു സബ്ജക്റ്റ് ഉണ്ടോ എന്ന് വെച്ചു. അങ്ങനെ അതിൻ്റെ പ്രൊഡ്യൂസറും നമുക്ക് ഫ്രണ്ടാണ്. അപ്പോൾ ഒരു കഥ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു കഥ പറഞ്ഞു. ആ കഥയാണ് ഈ തണലിൽ ഇത്തിരി നേരം. വിശ്വംഭരൻ ഡയറക്റ്റ് ചെയ്യണം, അതിന് കഥ കൊടുത്തു. അത് ജോൺ പോളാ സ്ക്രിപ്റ്റ് എഴുതിയത്. പിന്നെ ആ അങ്ങനെ ഒരു മൂന്നാല് പടങ്ങൾ വന്നു, സ്ക്രിപ്റ്റൊക്കെ ആയിട്ട് വന്നു, പല പടങ്ങൾ വന്നു. മണിയെ വെച്ച് നായകനായിട്ടൊരു കഥ എഴുതി, മാണിക്കൻ. അത് ഇപ്പോഴത്തെ വലിയ പ്രൊഡ്യൂസറൊക്കെയാണ് അതിൻ്റെ. അന്ന് വന്നപ്പോൾ കാശൊന്നും ഇല്ലാത്ത ആളായിരുന്നു. അപ്പോൾ അയാൾ കുറേ പടങ്ങൾ എടുത്തു. അതാണ് അയാളുടെ പേര് അസീബ്. അസീബ് അനീപ് എന്ന് പറഞ്ഞൊരാളില്ലേ, പുതിയ പ്രൊഡ്യൂസർ. അയാളാണ് ഇപ്പോൾ ആ മാണിക്കനെടുത്തത്. പിന്നെ ബിന്ദിൻ്റെ നസ്കര വീരൻ, അത് കഴിഞ്ഞൊരു ക്ലൈമാക്സ് എന്ന് പറഞ്ഞ പടം. ഇങ്ങനെ പല പടങ്ങളും എഴുതി. ഇപ്പം ഞാൻ ചെയ്തത് അത് കഴിഞ്ഞിട്ട് ഈ രചന അല്ല, വയൽ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ചെയ്ത പടം അമ്പട ഞാനെ. ഈ അമ്പട ഞാനെ ചെയ്യുമ്പോൾ അമ്പട ഞാനുടെ കഥ നെടുമുടി വേണുവിൻ്റെ കഥയാണ്. കഥ എനിക്ക് കണ്ടു, അതുകൊള്ള നല്ലൊരു ഫാമിലി സബ്ജക്റ്റ്. അങ്ങനെ അതിൽ നെടുമുടി വേണു ആ കഥയിൽ ചെയ്തിരിക്കുന്ന റോള് നെടുമുടി വേണുൻ്റെ കഥയിൽ ഇല്ലാത്ത റോളാണ്. ആ റോള് ഞാനുണ്ടാക്കി. 36 വയസ്സുള്ള നെടുമുടി വേണുവിനെ 80 വയസ്സുകാരൻ്റെ വേഷം കിട്ടി ആദ്യമായിട്ട്. അപ്പോൾ വേണുവിനെ വിശ്വാസം വരുന്നില്ല. ഞാൻ പറഞ്ഞു വേണു ചെയ്താൽ ശരിയാവും, കാരണം വേണുവിൻ്റെ കഥയിൽ ഒരു വകേല അമ്മാവനാണ്. ഞാൻ പറഞ്ഞു വകേല അമ്മാവൻ പറ്റില്ല, വകേല അമ്മാവന് മരുമകൾ നശിച്ചാലും കുഴപ്പമൊന്നുമില്ല, സ്വന്തം മകൻ്റെ മകനാകുമ്പോൾ അത്തിരി ചൂടുണ്ടാവും. അങ്ങനെയുള്ളൊരു പുലിവാലി പിടിക്കുന്ന സംഭവമാണത്. അതിൽ തിലകൻ KPSC എഴുത, പിന്നെ ശങ്കർ മേനകയാണ് മെയിൻ ഹീറോ ഹീറോയിൻ ഉള്ളത്. രണ്ട് മൂന്ന് പേരോട് മത്സരിച്ച് അഭിനയിച്ചപ്പെടാം, അത് ഭയങ്കര സക്സസ്ഫുള്ളായി. ഇത് കഴിഞ്ഞിട്ടാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ട്രാജഡി സംഭവിക്കുന്നത്. പിന്നെ ഞാൻ എടുത്ത പടം ഐസ്ക്രീം എന്ന് പറഞ്ഞ പടമാണ്. അപ്പോൾ അതിന് കാരണമുണ്ട്. ഞാൻ ഈ നെടുമുടി വേണുവിൻ്റെ കഥയിലെ ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നിടത്ത് ഒരു ദിവസം ഭരതഗോപിനെ കണ്ടു. അപ്പോൾ ഭരതഗോപി പറഞ്ഞു എവിടാ ഒരു പടം തുടങ്ങാൻ പോവാണ്. ഓ, അപ്പോൾ രചനയിൽ നല്ല പരിചയമുണ്ടല്ലോ, അപ്പോൾ അതിൽ ഗോപേണ അഭിനയിക്കണം. അപ്പോൾ അങ്ങനെ നോക്കി. ഇപ്പം ഞാൻ പറഞ്ഞാൽ KPSC എഴുതുന്ന അച്ഛൻ്റെ റോളുണ്ട്, അത് ഗോപേണ അഭിനയിക്കണം എന്ന് പറഞ്ഞു. ഇവളൊക്കെ അങ്ങോട്ട് ദേഷ്യമുണ്ട് വന്ന മുഖത്ത്. KPSC എഴുതുന്ന അച്ഛൻ്റെ റോൾ അഭിനയിക്കുന്നു ആലോചിച്ചു നോക്കി. ഒരു ഹീറോനോട് ഞാൻ പറയണ്. അപ്പോൾ പുള്ളി പറഞ്ഞു ഞാൻ അച്ഛൻ്റെ അമ്മയുടെ റോളൊക്കെ എടുക്കൽ നിർത്തി എന്ന് പറഞ്ഞു. താങ്ക് യു എന്ന് പറഞ്ഞ് നിർത്തി. ഇത് കഴിഞ്ഞ് ഞാൻ അമ്പട ഞാനെ ചെയ്തു. ചെയ്ത് കഴിഞ്ഞ് അത് സക്സസ്സായി ഓടിക്കൊണ്ടിരിക്കുന്നിടത്ത് മദ്രാസിൽ വെച്ച് ഗോപി ഹോട്ടലിൽ ഞാൻ താമസിക്കുന്നിടത്ത് എന്നെ കണ്ടപ്പോൾ ഓടി വന്നിട്ട് പുറത്തെടുത്ത താനി മേലിൽ എന്നോട് കഥ പറയരുത്. ഞാൻ പറഞ്ഞു എന്ത് പറ്റി? എടോ സത്യം പറയല്ലോ, വേണു ചെയ്ത അത്രയും ആ റോൾ എനിക്ക് നന്നാക്കാൻ പറ്റില്ല. അപ്പോൾ ഞാനത് ചെയ്യാതിരുന്നു ഭാഗ്യം, കാരണം അത്ര വേണുവിൻ്റെ അത്രയൊന്നും എനിക്ക് എത്തില്ലടോ. അത് വേണുവിന് കിട്ടിയ വലിയൊരു ഇതാണ്. ഭരതഗോപിയുടെ മാതിരി ഒരാളെന്ന് വേണു പറഞ്ഞത്. ഇനി താനെന്താ വേണ്ടത്, വന്ന് അഭിനയിക്കണോ എന്ന് മാത്രം പറഞ്ഞാൽ മതി, ഞാൻ വരും. അപ്പോൾ എന്നിൽ വിശ്വാസം വന്നു കിടക്ക്. അതനുസരിച്ചാണ് ഞാൻ പിന്നെ ഈ സീരിയസ് നടന്മാരെ കൊണ്ട് ഇത്തിരി ഹ്യൂമർ ചെയ്യിക്കാൻ വേണ്ടിയിട്ട് നെടുമുടി അല്ല തിലകനെയും ഭരതഗോപിനെ ഇട്ടിട്ട് ഇത്തിരി ഹ്യൂമർ പഞ്ചുള്ള സാധനം പ്ലാൻ ചെയ്തത്. അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങിയൊരു 9-ാം ദിവസം
ഭരതഗോപി തളർന്നു വീഴുക. പിന്നെ ഭരതഗോപി അഭിനയിച്ചിട്ടില്ല എൻ്റെ പടത്തിൽ. ആ പടം ഞാനൊരു കണക്കിന് പ്രൊഡ്യൂസർ പറഞ്ഞു ഞാൻ മരിച്ചു കളയും, എനിക്ക് പടം തീർത്തരണം. ഞാൻ പറഞ്ഞു എങ്ങനെ തീർത്തരും, സ്ക്രിപ്റ്റ് റൈറ്റർ പറഞ്ഞു പടം അടച്ച് സ്റ്റോപ്പ് ചെയ്യണം. ഭയങ്കര പ്രയാസമായി അവസാനം. ഈ പ്രൊഡ്യൂസർ ആത്മഹത്യ എന്ന് പറഞ്ഞ് കാലിൽ വീഴുകയാണ് എന്ത് ചെയ്യാൻ പറ്റും. അവസാനം അത് തീർത്തു കൊടുക്കേണ്ടത് ഒറ്റ ആളെ വെച്ചിട്ട്, തിലകനെ മാത്രം വെച്ചിട്ട്. അപ്പുറത്തെ ആളുണ്ടെന്നുള്ള എനിക്ക് തിലകം പറയും, അവിടെ ആളില്ല, നമുക്ക് അങ്ങോട്ട് പോകാലേ, അങ്ങോട്ട് പോകാലേ എന്നൊക്കെ പറഞ്ഞ് പറയും. അതിൽ മമ്മൂട്ടി വരെ ഒരു ചെറിയ സീനിൽ അവനൊരു ഫൈറ്റും രണ്ട് മൂന്ന് സീനും അഭിനയിച്ചിട്ടുണ്ട്. ഇതൊക്കെ ചെയ്തിട്ടും ആ പടം കിടന്ന് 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 ഒരു കണക്കിനാണ് ഇറക്കി. അത് ഭരതഗോപി അല്ലേ ഡബ് ചെയ്തിരിക്കുന്നത്, ഹരിയെ കൊണ്ട് ഡബ് ചെയ്യിക്കുക, ഭരതഗോപിയുടെ ഫ്ലാഗ് എടുത്തിട്ടൊക്കെ ഡബ് ചെയ്തിരിക്കുക. അതെനിക്ക് അമ്പട ഞാൻ നന്നായി ഓടിയിരിക്കണതിൻ്റെ ഗുണം കിട്ടിയില്ല എനിക്ക്. ഈ പടം കിടന്നു പോയില്ലേ, ആളിൽ ആർട്ടിസ്റ്റിലെ മെയിൻ നടനില്ലേ, എന്ത് ചെയ്യും, മെയിൻ നടന്മാരല്ലേ കഥ കൊണ്ടുപോണത്. അങ്ങനെ ഒരു ഇതുണ്ടായി എനിക്ക്. പിന്നെ മറ്റൊരു അതിൻ്റെ അനുബന്ധിച്ച് തന്നെ മറ്റൊരു ട്രാജഡി വന്നു. വേണുവിൻ്റെ ഒരു കസിൻ അമ്മാവൻ്റെ മകൻ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ സിനിമ ചെയ്യണം സിനിമ ചെയ്യണം. അപ്പോൾ അയാൾ അതിന് മുമ്പൊരു പടം ചെയ്തിട്ടുണ്ട്, അയാളൊരു പടം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ സുരേഷ് ഗോപിയുടെയും ഉർവശിനും ഡേറ്റ് മേടിച്ചിട്ട് ഞങ്ങളൊരു പടം ചെയ്ത് പകുതി ഷൂട്ടിംഗ് ആയിട്ടുള്ള ഇയാളെ ഒറ്റ മുങ്ങി മുങ്ങി പ്രൊഡ്യൂസർ. നമ്മൾ സ്നേഹത്തിൻ്റെ പേരത്തിൽ സിനിമയിൽ ചെയ്യാൻ പാടില്ല, മുങ്ങി. അതവിടെ കിടന്നു 12 വർഷം കിടന്നു ആ പടം. അതൊക്കെ നമ്മൾ കരിയറിൽ നമുക്ക് ദോഷം ചെയ്ത പടങ്ങളാണ്.